കാനം രാജേന്ദ്രൻ മുന്നിലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല കെ മുരളീധരനും അത്യാവശ്യം ബുദ്ധിയൊക്കെ കാണിച്ചു തുടങ്ങി കെ കരുണാകരന്റെ ആത്മാവെടുത്ത് പിണറായി വിജയൻ കുത്തിയ കുത്തിന് പോലും മുരളീധരൻ തിരിച്ചു കുത്തി കരുണാകരൻ കൊടുത്ത ഭൂമിക്കെതിരെ മകൻ അവിടെ ഗേറ്റിൽ ഇരുന്ന് സത്യാഗ്രഹം നടത്തുന്നത് ഔചിത്യമാണോ എന്നൊക്കെയുള്ള കാര്യം അദ്ദേഹം ആലോചിച്ചാൽ മതി പിന്നെ അച്ഛനെതിരെ പല ഘട്ടത്തിലും നീങ്ങിയത് നമ്മളെല്ലാവരും കണ്ട കാര്യമാണല്ലോ അതിന്റെ ഭാഗമായിട്ട് കണക്കൂട്ടാന്നാണ് തോന്നുന്നത് എന്നാലും അവരൊക്കെ ആത്മാവിൽ വിശ്വസിക്കുന്നവരാണല്ലോ ആത്മാവ് മേലേത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടാവുമല്ലോ ഈ മോൻ ഞാൻ ഇവിടെ എത്തിയിട്ടും വിടുന്നില്ലാലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവുമല്ലോ ആത്മാവ് अंतराष्ट्र नियम पढ़न केंद्र अंतराष्ट्र अचार केंद्र അന്താരാഷ്ട്ര നിയമ പഠന കേന്ദ്രത്തിന് 1983 ൽ 11.55 ഏക്കർ ഭൂമി പതിച്ചു അതിനെ നിബന്ധനയുണ്ട് എന്താ നിബന്ധന ഈ ട്രസ്റ്റിന്റെ മുഖ്യ രക്ഷാധികാരി ഗവർണർ രക്ഷാധികാരി മുഖ്യമന്ത്രി ആഭ്യന്തര ധനകാര്യ മന്ത്രിമാർ ഉപരക്ഷാധികാരികൾ സുപ്രീം കോർട്ടിലെയും ഹൈക്കോർട്ടിലെയും സീനിയർ ജഡ്ജിമാർ അംഗങ്ങൾ അങ്ങനെ 51 അംഗ അഡ്വൈസറി കമ്മിറ്റി രണ്ടാമത്തെ നിബന്ധന എന്താ ഈ അന്താരാഷ്ട്ര നിയമ പഠന കേന്ദ്രം ആരംഭിച്ചില്ലെങ്കിൽ പ്രതിഫലം കൂടാതെ ഈ ഭൂമി തിരിച്ചെടുക്കാൻ അതും കൂടെ കെ കരുണാകരൻ ചേർത്ത് പിണറായി ആത്മാവാണ് എടുത്തു പ്രയോഗിച്ചതെങ്കിൽ കോടിയേരി അന്ന് കരുണാകരന്റെ വിഗ്രഹമാണ് കൊണ്ടുവന്നിരുന്നത് കെ മുരളീധരൻ നിരാഹാരം കിടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഭൂമി കൊടുത്തത് കെ മുരളീധരന്റെ സ്വന്തം പിതാവ് കെ കരുണാകരൻ അദ്ദേഹമാണ് ഇത് പതിച്ചു കൊടുത്തത് യഥാർത്ഥത്തിൽ മുരളീധരൻ നിരാഹാരം കിടക്കേണ്ടിരുന്നത് അവിടെ കരുണാകരന്റെ ഒരു പ്രതിമയുണ്ട് ആ വെള്ളയമ്പലത്ത് ആ വെള്ളയമ്പലത്തിൽ പോയിട്ട് നിരാഹാരം കിടക്കുന്നതിന് പകരം ഇവിടെ കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്റെ പിതാവ് അന്താരാഷ്ട്ര നിയമപഠന കേന്ദ്രത്തിന് വേണ്ടി അനുവദിച്ച ഭൂമി കൈവശപ്പെടുത്താൻ നിങ്ങൾ നോക്കിയപ്പോൾ പരലോകത്തുള്ള പിതാവിന് വേണ്ടി ഇഹലോകത്ത് ജീവിക്കുന്ന മകൻ പോരാടി എന്ന് അടിവരയിട്ട് പറയാൻ പിണറായിയോട് പറയാൻ തീവ്രവാദത്തിനെതിരെ തീവ്ര നിലപാടെടുക്കുന്ന ഒരു മിതവാദിയുടെ നയപ്രഖ്യാപനമാണ് ഇനി ശ്രദ്ധിച്ചു കേൾക്കണേ വ്യാഖ്യാനം അത്ര എളുപ്പമല്ല ഭൂരിപക്ഷം പേര് തീവ്രാശയക്കാരല്ല തീവ്രാശയക്കാരുള്ളവരുണ്ട് തീർച്ചയായിട്ടും ഉണ്ട് സാധ്വി പ്രാച്യ അടക്കമുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് അത് പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യമാണ് അതുകൊണ്ടാണ് സാധ്വി പ്രാച്യക്കെതിരെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാം ചീത്ത കേട്ടുകൊണ്ട് ഞാൻ തന്നെ കേസ് കൊടുത്തത് മുസ്ലിം വിമുക്ത ഭാരതം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഇന്ത്യ വിരുദ്ധമായ രാജ്യദ്രോഹപരമായ ആശയമാണ് സാധ്വി പ്രാച്യ അത് പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീ വി എം സുധീരൻ സാർ കേസ് എടുക്കണമെന്ന് പറഞ്ഞു പല ഇടതുപക്ഷ സംഘടനകളും ഇതിനെ പോലീസ് ആക്ഷൻ വേണമെന്ന് പറഞ്ഞു പക്ഷേ ഈ പോലീസ് ആക്ഷന് പോയ വ്യക്തി ഞാനാണ് ഈ ഹിന്ദു വലതുപക്ഷത്ത് നിൽക്കുന്ന ഞാനാണ് പോലീസ് കേസുമായിട്ട് പോയി സ്പർജൻ സാറിനെ പോയി കണ്ടിരുന്നു കാര്യം നെറ്റിലാണ് ഇത് വന്നത് അതുകൊണ്ട് ജൂറിസ്ഡിക്ഷൻ ഇല്ലാതെ എടുക്കാം സ്പർജൻ സാർ പറഞ്ഞു കേസ് സ്ട്രോങ് ആക്കണമെങ്കിൽ കോടതിയിൽ നിന്നൊരു വിധി മേടിക്കണമെന്ന് ഞാൻ ഇവിടുത്തെ കോടതിയിൽ പോയി കൃത്യമായിട്ട് കാണിച്ചു എന്നിട്ട് കോടതി എന്നോട് ചോദിച്ചു എന്താണ് നിങ്ങളുടെ ലോക്കൽ സ്റ്റാൻഡി ഹിന്ദുക്കളെ അല്ലല്ലോ അവർ പറഞ്ഞത് മുസ്ലിങ്ങളെ അല്ലേ ഞാൻ പറഞ്ഞു സാർ ഞാനൊരു ഇന്ത്യക്കാരനാണ് അതുകൊണ്ട് എനിക്കിതിൽ ലോക്കൽ സ്റ്റാൻഡി ഉണ്ട് സാധ്വി പ്രാച്യ എന്ന് പറഞ്ഞത് മുസഫർ നഗർ പോലെ ബി ജെ പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റിൽ ഇലക്ഷൻ നിന്ന വ്യക്തിയാണ് ആ സാധ്വി പ്രാച്യക്കെതിരെ കേസ് കൊടുക്കാൻ എനിക്ക് മടിയില്ലാത്തത് നല്ല ഹിന്ദുക്കളും നല്ല മുസ്ലിങ്ങളും നല്ല ക്രിസ്ത്യാനികളും ഈ നാട്ടിൽ വേണം നല്ല ഇടതുപക്ഷക്കാരും നല്ല വലതുപക്ഷക്കാരും വേണം നല്ല ഇടതുപക്ഷക്കാരും നല്ല വലതുപക്ഷക്കാരും എന്ന പ്രയോഗം അങ്ങോട്ട് പിടികിട്ടില്ല ഒന്ന് വിശദീകരിക്കാമോ നല്ല വലതുപക്ഷക്കാരെ എങ്ങനെ തിരിച്ചറിയാം ഗോഡ്സേ ഒരു ഹിന്ദു എന്നതിനേക്കാൾ ഗാന്ധിയാണ് ഇന്ത്യയുടെ ആത്മാവ് ഗാന്ധിയേക്കാൾ വലിയൊരു ഹിന്ദുവും ഇന്ത്യനും മനുഷ്യനും കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടില്ല അതിനർത്ഥം ഞാൻ നേരെ നാളെ കോൺഗ്രസിൽ പോണു എന്നല്ല
ഞാൻ ഹിന്ദു വലതുപക്ഷക്കാരൻ തന്നെയാണ്. പക്ഷേ അവിടെ നിൽക്കുമ്പോഴും പാലങ്ങൾ നിർമ്മിക്കാൻ, വ്യത്യസ്ത വിഭാഗങ്ങളോട് ഐക്യദാർഢ്യം ഉണ്ടാക്കാൻ, വ്യത്യസ്ത വിഭാഗങ്ങളിലെ മോഡറേറ്റ്സിനോട് ബന്ധമുണ്ടാക്കാനും ഒരു സെൻട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു മധ്യവർത്തിയായ കോർ ഏതൊരു രാജ്യത്തിനും ആവശ്യമാണ്. ഇല്ലെങ്കിൽ എല്ലാ ഒരു തീവ്രവാദിക്ക് മറ്റൊരു തീവ്രവാദി എന്നും ഇഷ്ടമാണ്. കാര്യം ഹിന്ദു തീവ്രവാദിക്ക് മുസ്ലിം തീവ്രവാദി ഇഷ്ടമാണ്, ഇടത് തീവ്രവാദിക്ക് വലത് തീവ്രവാദി ഇഷ്ടമാണ്. കാര്യം ഇവർ പരസ്പരം ഫ്യൂൽ ചെയ്യുകയാണ്. അതായത് അവരുടെ വിഭാഗങ്ങളിൽ കണ്ടോ മുസ്ലിം തീവ്രവാദികളുണ്ട് എന്ന് പറഞ്ഞ് ഹിന്ദു തീവ്രവാദികൾ പറയും നമുക്കും തീവ്രവാദം വേണോ. ഹിന്ദു തീവ്രവാദികളുടെ സ്വരം എടുത്തുകൊണ്ട് മുസ്ലിം തീവ്രവാദികൾ അവരുടെ വിഭാഗത്തിൽ പറയും ലീഗൊക്കെ ഭയങ്കര മോഡറേറ്റ് ആണ്, ലീഗൊന്നും സുഖമില്ല, നമുക്കതുകൊണ്ട് തീവ്രത വേണം. ഇടതുപക്ഷ തീവ്രവാദികളെ മാവോയിസ്റ്റുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലതുപക്ഷ ആൾക്കാർ പറയും കണ്ടില്ലേ മാവോയിസ്റ്റുകളാണ്. തിരിച്ച് ഒരു കടുത്ത വലതുപക്ഷ സാമ്പത്തിക നയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാവോയിസ്റ്റുകൾ പറയും കണ്ടില്ലേ നമുക്ക് മാവോയിസവും സായുധ കലാപവുമാണ് വേണ്ടത്. നമുക്ക് വേണ്ടത് ഒരു സെൻട്രിസ്റ്റ് കോറാണ്. അതിനർത്ഥം അഭിപ്രായമില്ല എന്നല്ല, സ്വന്തം അഭിപ്രായത്തിൽ ശക്തമായി വിശ്വസിക്കുമ്പോഴും അടിയുറച്ചതിൽ നിൽക്കുമ്പോഴും മറുഭാഗത്തെ നന്മ അപ്രീഷിയേറ്റ് ചെയ്യാനും എല്ലാ ഭാഗങ്ങളിലുമുള്ള മോഡറേറ്റ് ആൾക്കാരോട് ബന്ധം സൂചിപ്പിക്കാനും എനിക്ക് സാധ്വി പ്രാച്ചിയേക്കാൾ ഏത് കാരണവശാലും ഇഷ്ടമുള്ളത് നല്ലൊരു ഇടതുപക്ഷക്കാരനെയാണ്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഇടതുപക്ഷക്കാരനെ പൊളിമിക്സ് കാണിച്ചു തരാം. അതാ നിൽക്കുന്നു. സംസ്ഥാനത്തിന്റെ വൈദ്യുതി മന്ത്രിയും കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പ്രതിനിധിയും അവരുടെ എല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കുകയും അവ സ്വന്തം പ്രശ്നങ്ങളാണെന്ന് കരുതി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ പ്രാപ്തനും ജനകീയനുമായ ശ്രീ എം എം മണിയാണ് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കാം. ബഹുമാനായ ഈ സമ്മേളനത്തിന്റെ സെമിനാറിന്റെ അധ്യക്ഷൻ ശ്രീ തീർച്ചയായും ബഹുമാന്യനായ മണിയാശാൻ ബഹുമാന്യനായ മണിയാശാൻ തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇന്നത്തെ ഏർപ്പാടുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.